മുരിങ്ങക്കായും തക്കാളിയും കൊണ്ട് നല്ലൊരു ചാറുകറിയാണ്. നമുക്ക് ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ നല്ലൊരു ചാറുകറിയാണിത്. ഞാനൊരു 3 മുരിങ്ങക്ക ഇതുപോലെ ഒന്ന് മേളിൽ നിന്ന് ഇച്ചിരി തൊലിയൊന്ന് ചീകി കളഞ്ഞ്, ഒരുപാട് മൂത്ത് പോകാത്ത നമ്മളൊരു ഇളത്ത ഇതുകൊണ്ട് മീഡിയം സൈസ് മുരിങ്ങക്ക എടുക്കണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് വെന്തും കിട്ടുള്ളൂ. ഒന്ന് കടിച്ചൊക്കെ തിന്നാൻ പോകുമ്പോൾ ഒരുപാട് മൂത്തത് എടുക്കരുത്. പിന്നെ ഞാൻ അതിനൊരു 2 പച്ചമുളകാണ്. ഇത് ഒരുവിധം ആവശ്യത്തിന് എരിവുള്ള പച്ചമുളകാണ്. നിങ്ങൾ എരിവൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു മുളക് കൂടുതലോ കുറവൊക്കെ ചേർക്കാം. 2 തക്കാളിയാണ്. തക്കാളി ആണെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് കനം കുറച്ചരിയണം, എന്നാലേ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുള്ളൂ. 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ 1 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ഇതിൽ നിന്ന് നീളത്തിൽ തന്നെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതൊരു സവാള ഒന്ന് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതിന് ഞാൻ തേങ്ങയ്ക്ക് നമ്മൾ അരയ്ക്കാൻ സമയത്ത് തേങ്ങ, 1 മുറി തേങ്ങ ഉണ്ട്, 1 നുള്ളു ജീരകവും 1 നുള്ളു മഞ്ഞളും കൂടെ ഇട്ടിട്ട് നമ്മളിതൊന്ന് മിക്സിക്കകത്ത് നല്ലപോലെ അരച്ച് ചേർക്കുന്നത്. പിന്നെ നമുക്ക് ആദ്യം ഒരു പാൻ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ കടുക് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ 2 വറ്റൽമുളക് ഇച്ചിരി ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെന്ത് കഴിഞ്ഞ് കടുക് പൊട്ടിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഒരു പാത്രത്തിൽ ഒന്ന് ഒന്നിച്ച് വേവിച്ചെടുക്കാം. നമുക്കൊരു പാനിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായും തക്കാളിയും പച്ചമുളകും എല്ലാം ഇടാം. നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് ഇച്ചിരി വെള്ളം നല്ലപോലെ നികക്കെ ഒഴിക്കണം. എന്നിട്ട് നമ്മൾ ഈ വേവിപ്പിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് നികക്കെ ഇരുന്നാലേ നമ്മൾ തക്കാളിയും ഒക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടുമ്പം സോഫ്റ്റായി വരും. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടാം. ഇപ്പം ഞാൻ 1 നുള്ളും മഞ്ഞളും കൂടി ഇടുന്നുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മൾ മഞ്ഞൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു കുറച്ചിട്ടാൽ മതി. ഇത്തിരി മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ഒരു ലിഡ് വെച്ച് നല്ലപോലെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് സോഫ്റ്റ് ആവുന്ന വരുന്ന നമുക്ക് മുരിങ്ങക്കൊക്കെ ഇതെല്ലാം ഒന്നിച്ചൊന്ന് വെന്തോളും. നമുക്കൊരു ലിഡ് വെച്ച് അടച്ചു വെക്കാം. മുരിങ്ങക്കായും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്തിന് നമ്മൾ ഈ തേങ്ങ ഒന്ന് ഇച്ചിരി 1 നുള്ളു ജീരകവും മഞ്ഞളുമാണ്, ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സിയിൽ നല്ല പേസ്റ്റായിട്ട് അരഞ്ഞെടുക്കണം. തീരെ തേങ്ങ ആയിട്ട് കിടക്കാതെ നല്ല മയത്തിൽ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കാം. മുരിങ്ങക്കായ തക്കാളിയൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. ഇപ്പം നല്ലപോലെ മുരിങ്ങക്കായും തക്കാളിയൊക്കെ വെന്ത് നല്ല പാകമായിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ സമയത്ത് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് വേണം നമുക്ക്. ഇതുണ്ട്, ഞാൻ ഈ തേങ്ങ നല്ല മയത്തിൽ അരച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് നമ്മൾ ഈ സമയത്ത് ആവശ്യമനുസരിച്ച് വെള്ളമൊന്നും നോക്കണം. നമ്മളൊരു ചാറുകറിയായിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഒത്തിരി കുറുകിയിരിക്കാതെ വേണമെങ്കിൽ നമ്മളിപ്പോൾ ഈ അരപ്പ് കഴുകി ഇച്ചിരി വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിക്കുവാണെങ്കിൽ നമുക്കൊരു ചാറുകറി ആവശ്യത്തിന് നീളത്തേക്ക് കിട്ടും. ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിക്കുവാണ്. ഇപ്പം നമുക്ക് ആ അരപ്പം കളയാതെ എൻ്റെ കൂടത്തിൽ നിന്ന് തന്നെ കഴുകിയെടുക്കാം. ഈ വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. തേങ്ങയ്ക്ക് അധികം വേവില്ലല്ലോ. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി നമുക്കിപ്പോൾ ഇതിനകത്ത് ഈ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് കടുക് പൊട്ടിച്ചിടാം. ഞാൻ ഈ ഗ്യാസ് ഓഫാക്കി വാങ്ങി വെക്കാം. ഒരു പാൻ ചൂടാക്കി 1 സ്പൂൺ എണ്ണയാണ് ഒഴിച്ചത്. അതിനകത്ത് നമ്മൾ കടുകൊന്ന് ആദ്യം പൊട്ടിക്കുക, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉള്ളി ഇടാൻ. കടുക് ഒരുവിധം പൊട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അങ്ങോട്ട് ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ചേർക്കാം. ഉള്ളി ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകണ്ട. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ തന്നെ നമുക്കതങ്ങ് ഓഫാക്കണം. ഒത്തിരി കരിഞ്ഞു പോകണ്ട. ഞാൻ ആ വറ്റൽമുളക് 2 എണ്ണം എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ഇടാം. ഇതിപ്പോൾ ആവശ്യത്തിനായിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന തക്കാളി ചാറിനകത്തോട്ട് ഇത് ചേർക്കാം.
മുരിങ്ങക്കായും തക്കാളിയും കൊണ്ടുള്ള ചാറുകറി നല്ല എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയല്ലേ. എല്ലാവരും നോക്കിയാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കിട്ടിയില്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ് ചോറുണ്ണാൻ.